കറിവാനിതാ വലിച്ചാ കിട്ടി മീൻ അടിപൊളി പൊളിച്ചു. ഏതാണ് ഏതാ മീൻ? ഏതാ പൊരിക്കാം? പൊരിക്ക് എപ്പോഴാ എടുക്കഞ്ഞ്? രാത്രിയോ? പിള്ളേർ പാടത്തിന്റെ പിള്ളേർ കൂടി ഒരു ദിവസം തന്നെ ഇട്ടിട്ടുണ്ടെങ്കിലേ യൂട്യൂബർ ചിലപ്പോൾ തല്ലും. അതിൽ സ്ഥലം ഉണ്ടാവില്ലാറുണ്ട്. നിസാറേ യൂട്യൂബ് കയറ്റുമെന്ന് പറഞ്ഞപ്പോൾ ചൂണ്ടയിലിടാൻ നിൽക്കുക കേട്ടോ. ചിലപ്പോൾ ഇപ്പോൾ കയറും അല്ലേ? ചിലപ്പോൾ ഇപ്പോൾ കയറാൻ സാധ്യത ഉണ്ടല്ലേ? ഹലോ ഗേസ്, അപ്പോൾ വീണ്ടും ഒരു വീഡിയോസുമായിട്ട് നമ്മൾ പാടത്തിറങ്ങിയേക്കാട്ടോ. ഇന്ന് വല വീശുന്നുണ്ട്, ചൂണ്ട ഇടുന്നുണ്ട്, പല പരിപാടികളുണ്ട്. പോയ നല്ല മഴയുണ്ട്. ഫസല മീൻ കിട്ടുണ്ടോ? അപ്പോൾ പോയാൽ കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, മറക്കണ്ട. നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് കാണാം. ഓക്കെ. അപ്പോൾ ചൂണ്ടൽ നല്ല ഇതാട്ടോ. പിന്നെ സാർ മീൻ കിട്ടുണ്ടോ? കുഴപ്പമില്ലല്ലേ? മഴ ഒന്നും ഒരു വിഷയമല്ലല്ലോ നിങ്ങൾക്ക്? വെയിറ്റ് ചെയ്യാട്ടോ, ഭയങ്കര കട്ട വെയിറ്റിങ്ങിലാണ് വിനേസ്. അതാ ഭയങ്കര കോമഡി, ചപ്പിൽ കുടുങ്ങിക്കണ്. അപ്പോൾ അടുത്ത് നോക്കാം. അടുത്ത ഒന്നും കൂടി ഇടുമ്പോൾ വിളിക്കട്ടോ. അപ്പുറത്തെ ഫാസിൽ ഭയങ്കര മാറി മാറി ഇടുകയാണ്. എവിടെ മീൻ പൊളക്കണ് അവിടെ ഇടാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പുറത്ത് കണ്ടില്ല, അപ്പുറത്ത് വേറൊരു ടീം വന്നിട്ട് വല വീശുന്നുണ്ട്. മഴ എന്നൊരു വിഷയമല്ല, മഴത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് പോയോ കേട്ടോ. അവിടെ പോയിട്ട് ഇവർക്ക് മീൻ കിട്ടുന്നുണ്ടോ നോക്കാം. പോയൊക്കെയാണ്, വല വീശിനോടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മീൻ കിട്ടുണ്ടോ? ഈ സാധനമായിട്ട് നിങ്ങൾ കോരിന്ന് ഇങ്ങനെ ഇട്ടേക്കല അല്ല ഇവിടെ കോരിന്നില്ലപ്പോ. വല നീട്ടിയിടുന്നു പാടത്ത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇന്നിട്ടാൽ ചിലപ്പോൾ എനിക്ക് ഇന്ന് വൈകിട്ടോ അല്ലെ നാളെ രാവിലെ ഒക്കെ എടുക്കുള്ളൂ. മീൻ പിടിക്കാൻ വേണ്ടി ഒരു സംഖ്യയൊക്കെ ആൾ വരുന്നുണ്ട് അവിടുന്ന്. ഇപ്പോൾ സജ്ജീകരണമായിട്ട് വരുന്നത് കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പം മഴക്കിപ്പോൾ കുറച്ചൊരു ശമനമുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഫുള്ള് ആൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മഴ നിന്നപ്പോത്തിന് വരികയാണ്. ചിലർ മഴ ഒന്നും കൂസലില്ലാതെ തന്നെ ഫുൾ ടൈം ഇവിടെ ഉണ്ട്. കിട്ടിയോ? കോട്ട കിട്ടുവാ ഇതാട്ടോ. മീൻ പിടിച്ചാൽ വരികയാണ് എല്ലാവരും കേട്ടോ. കോട്ടൊക്കെ ഇട്ടിട്ട്
ഇതെന്താ കവറിൽ വാരിക്കൊണ്ടു വെച്ചിട്ടാ? കൊടമ്മ കുടുങ്ങി. ആരാ കോട്ടിട്ടിട്ട്? ആരാണ്? അപ്പോൾ ഗൈസ് കരുവാനിതാ വലിച്ചോ, കിട്ടി മീൻ. അടിപൊളി, പൊളിച്ചു. ഏതാണ്? ഏതാ മീൻ? ഏതാ? പൊരിക്കാം, പൊരിക്ക്. അപ്പോൾ ക്ഷമയോടെ കാത്തിരുന്നതിന് കരുവാനൊക്കെ കാര്യം ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും മീൻ ചാകര കേട്ടോ പാടത്ത്. ഈ കൈ കിട്ടിയൊന്ന് നോക്കണ്ട. വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇനിയും കുറേ മുളയുണ്ട്. ബക്കറ്റ് കിട്ടട്ടെ. ലീവുള്ള തന്നെയാണ്. ഒക്കെ ചൂണ്ടൽമ കയറ്റി കേട്ടോ. ഇനി വലട്ടൊരു അപ്പുറത്ത് ചൂണ്ടലുണ്ട്, അവിടെ നിന്ന് പോയേക്കണം നമുക്ക്. നീ അത്യാവശ്യം കിട്ടിക്കണമെന്ന്. ഓക്കെ, ഇതൊക്കെ നമ്മൾ കരുവാഞ്ചി കിട്ടിയതാണ്. വീണ്ടും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വല വീശുന്നുണ്ട് അവിടെ, അതേമാതിരി ചൂണ്ടലുണ്ട്. ഒക്കെ ഒന്ന് പോയേക്കണം. അപ്പോൾ ഇന്ന് രാവിലെ ഇട്ടിട്ടുള്ളൂ. അല്ല, ഇത് ഈ എപ്പോഴാണ് എടുക്കഞ്ഞ്? രാത്രിയോ? അത്യാവശ്യം മീനൊക്കെ കിട്ടുന്നുണ്ട്. മീൻ കിട്ടിയാ? നിസാറേ, യൂട്യൂബ് കയറ്റുന്ന് പറഞ്ഞപ്പോൾ ചൂണ്ടലിടാൻ നിൽക്കുക കേട്ടോ. ചിലപ്പോൾ ഇപ്പോൾ കയറും അല്ലേ? ചിലപ്പോൾ ഇപ്പോൾ കയറാൻ സാധ്യത ഉണ്ടല്ലേ? അവൻ ആദ്യം തിന്നാൻ കൊടുക്കണേ, ഇങ്ങോട്ടാണ് പിടിക്കണേ. ഇന്ന് പണി ഉണ്ടാവില്ല അല്ലേ? കമ്പനി ലീവാ? കമ്പനി മൊത്തം വെള്ളത്തിൽ കൂടെ പോവാ വലയിടാൻ വേണ്ടിട്ടില്ല. സാർ പിന്നെ ചളിമേ നേത്താക്കൂല. എന്താണാവോ വിശരി വരെ. കുറേ ആൾക്കാർ അവിടെയൊക്കെ ചൂണ്ടലിടുന്നുണ്ട്. ഇയാള് പിന്നെ ചൂണ്ടലിട്ടിട്ട് 3-4 കുളത്ത് കൊണ്ടുപോയിട്ട് പിന്നെയും കിട്ടിയിട്ടില്ല അല്ലേ? എത്ര 3 കുളത്തുണ്ട് വലിയ വലിയ മീനുകൾ. അങ്ങനെ മൂപ്പരാൾ പറയണേ, നമുക്കറിയില്ല സത്യാവസ്ഥ എന്താണ്. അപ്പോൾ ഫുള്ളായിട്ട് പാടത്തിൻ്റെ ഫുള്ളായിട്ട് കൂടി ഒരു ദിവസം തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ യൂട്യൂബർ ചിലപ്പോൾ തല്ലും, അതിൽ സ്ഥലം ഉണ്ടാവില്ലാറുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഓക്കെ, പാടും തോടും ഗ്രാമങ്ങളൊക്കെ എല്ലാം നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും വരും. ഓക്കെ.